हलो गाइस वेलकम बैक टू अनदर अणबॉक्सिंग वीडियो नाम SMK हेलमेट अणबॉक्सिंग वीडियो आईटिव मोड़े SMK ट्विस्टर पर मॉडल हेलमेट नाम रिव्यू चाहें अब रिव्यू चये कड़क मुंब नि चानल आदि का व्यक्ति आने चानल सब्सक्राइब मरक अद चानल षेर एवटी कमेंट मरक ओके स्टार्ट अणबॉक्सिंग SMK हेलमेट्स और इंडियन ब्रांड है अब या जस्ट हेलमेट काटी तरह बैग SMK बैग नम्मुडे चानल कुरे पेर रिक्वस्ट SMK वीडियो इडू SMK वीडियो इडू चो अब अदा नाम SMK वीडियो इन ओके इन नमें SMK ट्विस्टर सीरियस SMK ट्विस्टर सीरियस प्रत्येक एंजा अब ड्यूअल वाइज़र वरूर मॉडल SMK हेलमेट रू मॉडल स्टेलर ट्विस्टर ट्विस्टर मॉडल अगर ड्यूअल वाइज़र वरुद ट्विस्टर मॉडल नमुक प्राइस कूड़ल अब इतर कैप्टन अमेरिका प्रिंट वरुद हेलमेट अब हेलमेट स्पेसिफिकेशन नमुक लेट्स गो ओके गाइस नमुक SMK ट्विस्टर सीरियसी फ्रंट व्यूवी स्टार्ट SMK ब्रांडिंग वरुद और सिंगि चानल एम सिस्ट नमुक हेलमेट मोल का साधी अद चिन्नी अवड़े और स्प्लिट एयरवें सिस्टम का साधी नमुक हेलमेट बाकी फीचर्स नोक इन हेलमेट इंटीरियर लुक फ्रंट नोस डिफ्लक्टर कह नमुक लिमूवल नोस डिफ्लक्टर प्लेन वाइसर लिखा और न्यू तरह वैसा नमुक इनबिल्ट पिनलॉक सिस्टम नमुक हेलमेट लिखा अब आंटी फोग लेंस हेलमेट कूड़े तेज नमुक इनबिल्ट लल्वर क्यों वर प्रत्येक हेलमेट ड्यूवल वाइसर सिस्टम इतर केबि सिस्टम ड्यूवल वाइसर हेलमेट अदायो इवे स्लड नमुक ड्यूवल वाइसर तुम अदाने केबि सिस्टम इंटे उड़े पे केबि सिस्टम अद इन कुछ लाइफ ड्यूअल वाइसर मेकानिज़े कुछ लाइफ कूरी फ्रेंडली आईटर हेलमेट SMK ट्विस्टर सीरियस विदाउट टूल्स नमुक रिमूव पेटर वाइसर मेकानिज़ा नमुक SMK हेलमेट आंटी स्क्रैच रेसिस्टेंट पक्षे और पैध वर ओके नमुक साइड व्यूवे SMK ब्रांडिंग का साधी पुगिले वाणी चेर एक्सोस्वें रू एक्सोस्वें का साधी अगर मोड़ चोइलर षेपिल पीस का साधी इधर बैक पोर्शन व्यू SMK हेलमेट्स अगे ब्रांडिंग वो क्याप्टन ग्राफिक्स क्याप्टन ग्राफिक्स वेट वह 1550 ग्राम हेलमेट वेट अत्यावश्यम डीसेंट वेट अब हेलमेट हेवी ईसी स्टाडेड यूरोप्यन ईसी स्टाडेड सर्टिफाइड हेलमेट SMK वे प्रत्येक एंजा SMK हेलमेट नमुक इंटरकोम क्यों फिटी पटू बाकी हेलमेट वे नोको इवे स्पीकर पॉकट अर्षन स्पीकर पॉकट SMK बट बाकी मॉडलस नमुकिवे इंटेड़ी कुशि उड़ी नमुक इंटरकोम फिस्वे पे अब वयरू क्यों इतना इचि बुद्धिमुट अदान SMK ईर साधन प्रोवैडे अब ईर इन प्रत्येक एंजा डयरक्ट षेल ओपणिंग वेदो इत षेल चपणिंग अब इन प्रत्येक एंजा नमक जस्ट एमक नमें इंटरकोमि वयरू क्यों साधी अगर इवे इंटरकोम वैक्सा सूटबल अदा हॉलि प्रत्येक सैड नमुक इंटीरियर वरा इंटीरियर वह नमुक लेदर फिनी का साधी लेदर फिनी उपयोग या वीडियो पर अगर डेट पटा लेदर फिनी वर सोफ्ट कुशन ना सोफ्ट कुशन SMK हेलमेट प्रोवैडी चेरियर चिन सपोर्ट वो चिन सपोर्ट वैलिए कहूर चिन सपोर्ट चेरियर चिन सपोर्ट अब इत नमुक डीरींग लोक साधा क्लिप लोक आमुक हेलमेट प्रोवैडी SMK हेलमेट
ഇന്റീരിയർ പോർഷനിൽ ഇതാണ് നമുക്ക് ഷെല്ല് കാര്യങ്ങൾ ഡയറക്റ്റ് വിസിബിൾ അല്ല ഷെല്ലിന്റെ മുകളിൽ ഒരു മെഷ് ഫോം വന്നിട്ടുണ്ട് അതിന്റെ മുകളിലാണ് എല്ലാ കുഷനും വന്നേക്കുന്നത് ടോപ്പ് പോർഷൻ വരുന്ന കുഷനിൽ നമുക്കൊരു ചെറിയൊരു ഗ്രില്ല് പോലെ കാണാൻ സാധിക്കും പിന്നെ എസ് എം കെയുടെ ബ്രാൻഡിങ് ഇവിടെ വരുന്നുണ്ട് ഇവിടെ എസ് എം കെയുടെ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ ജസ്റ്റ് പിൻലോക്കിൻ്റെ ഒരു മാനുവൽ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പിൻലോക്ക് എന്ന് പറയുന്നത് ഒരു കമ്പനിയാണ് ആ പിൻലോക്ക് എന്ന് പറഞ്ഞ കമ്പനിയാണ് എസ് എം കെക്കും എജേസിക്കും അതേപോലെ തന്നെ എ ജി വി ഹെൽമെറ്റ്സിനൊക്കെ പിൻലോക്ക് അതായത് ഫോഗ് റെസിസ്റ്റൻ്റ് ലെൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് എസ് എം കെയുടെ ഒരു ചെറിയ എന്താ പറയുക ഒരു കീച്ചെയിൻ കാണാൻ സാധിക്കും സ്റ്റിക്കർ കാണാൻ സാധിക്കും ഓക്കെ എക്സെട്ര എക്സെട്ര അതൊക്കെയാണ് നമുക്ക് ഹെൽമെറ്റിൻ്റെ കൂടെ വരുന്നത് നല്ലൊരു ഡിസൈൻ തന്നെയുള്ളൊരു ഹെൽമെറ്റാണ് എസ് എം കെ ഈ ട്വിസ്റ്റർ സീരീസ് നല്ലൊരു ഡിസൈൻ നല്ലൊരു ഷേപ്പുള്ളൊരു ഹെൽമെറ്റാണ് ഓക്കെ ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൂറിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹെൽമെറ്റാണ് ബഡ്ജറ്റ് റേഞ്ചിൽ എല്ലാ ഓപ്ഷൻസും തന്നെ ഹെൽമെറ്റിന് അവൈലബിൾ ആണ് അതായത് 4,300 രൂപയാണ് ഹെൽമെറ്റിന് പ്രൈസ് വരുന്നുള്ളൂ ആ 4,300 രൂപയ്ക്ക് വേണ്ട എല്ലാ സ്പെസിഫിക്കേഷനും ഇതിനോട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ആക്സോറിൻ്റെ അപ്പക്സ് സീരീസാണ് അപ്പോൾ ആക്സോറിൻ്റെ അപ്പക്സ് സീരീസിൽ കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിലുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഹെൽമെറ്റാണ് ഒരു 4,000 to 5,000 അടക്കിയ ഹെൽമെറ്റ് നോക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ മോഡ് ഉറപ്പായിട്ടും നോക്കേണ്ടതാണ് എസ് എം കെയുടെ ട്വിസ്റ്റർ മോഡ് ഓക്കെ ഇതൊക്കെയാണ് നമുക്ക് എസ് എം കെയുടെ മോഡലിനെ പറ്റി പറയാനുള്ളത് ഹെൽമെറ്റ് കുറച്ച് ഹെവിയാണ് ഞാൻ പറഞ്ഞു ഹെൽമെറ്റ് കുറച്ച് ഹെവി ആയതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു R15 V3 അല്ലെങ്കിൽ RC ഒക്കെ ഓടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഹെൽമെറ്റ് നോക്കണം എന്ന് ഞാൻ പറയില്ല കാരണം ഈ ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹെഡിന് സ്ട്രെയിൻ വരാൻ ചാൻസ് ഉണ്ട് ഹെഡിൽ വെയിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് റൈഡ് ഒരു ബുദ്ധിമുട്ടുണ്ടാവും അതുകൊണ്ടാണ് ഞാൻ ഈ ഹെൽമെറ്റ് ഒരിക്കലും ഒരു R15 V3 അല്ലെങ്കിൽ ഒരു RC ഓടിക്കുന്ന ആൾക്ക് സജസ്റ്റ് ചെയ്യില്ല അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എറോഡൈനമിക് ആയിട്ടുള്ള ഹെൽമെറ്റ് നോക്കാം ഇതാണ് നമുക്ക് എസ് എം കെ ഹെൽമെറ്റിനെ പറ്റി പറയാനുള്ളത് അപ്പോൾ എസ് എം കെയുടെ 2-3 മോഡൽസ് ഞാൻ കാണിച്ചു തരാം അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മൂവിങ് വരുന്ന ഒരു മോഡലാണ് എസ് എം കെ ബോംബ് ഈ ഗ്രാഫിക്സിനെ നമ്മൾ പറയും ബോംബ് ഒരു അത്യാവശ്യം നല്ലൊരു ഗ്ലേസി ഫിനിഷൊക്കെ വരുന്നുണ്ട് ഇവിടെ അടിപൊളിയാണ് ഒരു ബോംബിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് അതുകൊണ്ടാണ് ഇത് ബോംബ് ഹെൽമെറ്റിൻ്റെ മോഡലാണ് ദ ബോംബ് ഇതാണ് നമുക്ക് എസ് എം കെയുടെ ഗ്രാഫിക്സ് വേരിയൻസ് ഇതേപോലെ തന്നെ ഈ ഓറഞ്ച് ഷെയ്ഡ് വരുന്നത് ഇതൊക്കെയാണ് നമുക്ക് ഗ്രാഫിക് വേരിയൻസ് വരുന്നത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 4,300 എന്തുകൊണ്ടും ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹെൽമെറ്റാണ് എസ് എം കെ ട്വിസ്റ്റർ സീരീസ് അപ്പോൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഹെൽമെറ്റ് എടുക്കുമ്പോൾ ഹെൽമെറ്റുകളെ നോക്കുക ഓക്കെ ഗായ്സ് ഇത്രയാണ് നമുക്ക് നമ്മുടെ എസ് എം കെ സീരീസിനെ പറ്റി പറയാനുള്ളൂ എസ് എം കെ സ്റ്റെല്ലർ സീരീസിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും അപ്പോൾ സ്റ്റേ ട്യൂൺ സബ്സ്ക്രൈബ് ടു ദ ചാനൽ ഗുഡ് ബൈ ലെറ്റ്സ് സീ യാ